അസ്യൂസിൻ്റെ ഗെയിമിംഗ് ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് അറിയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് കത്തിപ്പോകുന്ന പ്രശ്നം, ബോർഡ് കത്തിപ്പോകുന്ന പ്രശ്നം. ഇത് നമുക്ക് നമ്മുടെ ഒരു കമ്പ്യൂട്ടർ ഷോപ്പിൽ നിന്ന് അയച്ചതാണ്. ഇതിൻ്റെ അതുപോലെ ബോർഡ് കത്തിപ്പോയിട്ടുണ്ട്. ഈ ബോർഡാണെങ്കിൽ ഒരുപാട് ലെയേഴ്സ് ഉള്ള ബോർഡാണ്. അതായത് മിനിമം 7 ലെയറൊക്കെയാണ് ബോർഡ് വരാറ്. അപ്പോൾ ഓരോ ലെയറിലെയും ട്രാക്കുകൾ കത്തിപ്പോയിട്ടുണ്ട്. ഏകദേശം 24 ട്രാക്കുകൾ നമുക്ക് ഇടാനുണ്ടായിരുന്നു. അപ്പോൾ 24 ട്രാക്ക് നമ്മൾ ഇടുന്ന വീഡിയോ ആണ് കാണുന്നത്. നമ്മുടെ ട്രാക്കിൻ്റെ ഫൈനൽ വർക്കാണ് കാണുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ലാപ്ടോപ്പ് സെറ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അതിലാണ് വീഡിയോ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്.